വാട്ടർ ഹീറ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്റേഴ്സ് തുടങ്ങി 1 ലിറ്റർ 3 ലിറ്റേഴ്സ് തുടങ്ങി. നമുക്ക് ഇന്ന് സ്റ്റോറേജ് വാട്ടർ ഹീറ്റേഴ്സിനേക്കാൾ ഒരു 10 ലിറ്ററിനും 6 ലിറ്ററിന് അപ്പുറത്ത് ഒരു വീട്ടിൽ 4 ബാത്റൂം ഉണ്ട്. ആ 4 ബാത്റൂമിലേക്ക് നമ്മൾ സെൻട്രലൈസ്ഡ് AC പോലെ സെൻട്രലൈസ്ഡ് ഹോട്ട് വാട്ടർ സൊല്യൂഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഏകദേശം 500 ലിറ്റേഴ്സ് വരെയുള്ള കപ്പാസിറ്റി ഉള്ള അതിനെ വാട്ടർ ഹീറ്റർ സെഗ്മെന്റ് നമുക്കിപ്പോൾ ഉണ്ട്. അഫോർഡബിൾ റേഞ്ച്. നമ്മളിപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും പറയാ വലിയ റേഞ്ച് ആണെങ്കിൽ വലിയൊരു വന്നാൽ പിന്നെ ഒരു സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റം വെച്ചാൽ പോരെന്നാണ്. മഴക്കാലത്ത് വെയിലുണ്ടാവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മളെ വാട്ടർ ഹീറ്റർ വെയിലുണ്ടായില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ടായാൽ അവിടെ ഉണ്ടാവും. അതാണ് നമ്മുടെ വാട്ടർ ഹീറ്റേഴ്സിന്റെ പ്രത്യേകത. ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ആണ്, ഓൺ മാനുഫാക്ചറിങ് ആണ്. നമ്മളെല്ലാ ELCB അടക്കമുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രൊഡക്ട്സ് ഇറക്കിയിട്ടുള്ളത്.